ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ് ഷുഗർ ആപ്പിളിൽ ഹാൻഡ് പോളിനേഷൻ ചെയ്യുക എന്നതിനെ കുറിച്ചാണ്. ഷുഗർ ആപ്പിളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മെയിൽ ഫീമെയിൽ ട്രീസോ ഫ്ലവേഴ്സോ ഒന്നും സെപ്പറേറ്റ് അല്ല, എല്ലാം ഒന്ന് തന്നെയാണ് വരുന്നത്. പിന്നെ എന്താണ് ഈ ഹാൻഡ് പോളിനേഷൻ ചെയ്യുന്നതിൻ്റെ ആവശ്യകത, അതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ നാട്ടിൽ പണ്ട് മുതലേ വളർത്തുന്ന ഒരു മരമാണ് ഷുഗർ ആപ്പിള്. ഇത് നമ്മുടെ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ നല്ലപോലെ വളരുന്നതും നല്ലപോലെ കായ് പിടിക്കുന്നതും വലിയ അസുഖങ്ങളൊന്നും വരാത്തൊരു മരമാണ്. അനോനാസിയ ഫാമിലിയിൽപ്പെട്ട ഈ ചെറു വൃക്ഷം കരീബിയൻ റീജിയനിൽ നിന്നാണ് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തിപ്പെട്ടിരിക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന ഷുഗർ ആപ്പിളിനെ ഞാൻ പ്രൂൺ ചെയ്തതാണ്. അപ്പോൾ അതിൽ പുതിയ ഷൂട്ട്സ് വന്നിട്ടുണ്ട്. ആ വരുന്ന ഓരോ ഷൂട്ട്സിലും ഫ്ലവറും കൂടി വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്ലവറിന് ഒരു പ്രത്യേകത ഉണ്ട്. രാവിലെ ഇത് ഫീമെയിൽ ഫ്ലവറും ഉച്ചയ്ക്ക് ശേഷം മെയിൽ ഫ്ലവറും ആയി മാറും. ഈയൊരു പ്രത്യേകത ഇതിൻ്റെ പോളിനേഷനെ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഹാൻഡ് പോളിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്കൊരു ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പുതിയ വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ കാണാൻ പറ്റും. ഷുഗർ ആപ്പിളിൻ്റെ ഫ്ലവേഴ്സ് വലുതായി കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി മോർണിംഗിൽ ഇതിനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. എന്നാലേ ഫീമെയിൽ സ്റ്റേജിൽ നിന്ന് മെയിൽ സ്റ്റേജിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ നമുക്കിതിനെ പോളിനേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത് ഇത് മെയിൽ ഫ്ലവർ ആയിട്ടുണ്ട്. ഇതിൻ്റെ പെറ്റൽസ് എല്ലാം നല്ലപോലെ വിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊരു ഫീമെയിൽ ഫ്ലവറാണ്. ഇതിൻ്റെ പെറ്റൽസ് ഒന്നും വിരിഞ്ഞിട്ടില്ല, കൂമ്പി നിൽക്കുകയാണ്. ഇതും ഒരു മെയിൽ ഫ്ലവറാണ്, നല്ലപോലെ വിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇതിന്ന് പോളൻസ് കളക്ട് ചെയ്യുന്നത് നോക്കാം. ഒരു ഗ്ലാസ് ജാർ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പെയിൻ്റ് ചെയ്യുന്ന ബ്രഷില്ലേ, ആ ബ്രഷ് കൊണ്ടാണ് പോളൻസ് ഞാൻ കളക്ട് ചെയ്യുന്നത്. ഈ ബ്രഷിൽ നിങ്ങൾ കാണുന്നില്ലേ ഈ പറ്റി പിടിച്ചൊരു വൈറ്റ് കളർ, അതാണ് ഇതിൻ്റെ പോളൻസ്. ഇങ്ങനെ പോളൻസ് കളക്ട് ചെയ്യുമ്പോൾ നമ്മൾ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ബ്രഷും ഗ്ലാസ്സും എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. നേരെ മറിച്ചാണെങ്കിൽ നമ്മുടെ പോളിനേഷൻ ഫെയിൽ ആവും. രാവിലെ 9 മണിക്ക് മുൻപായിട്ട് നമ്മൾ പോളിനേഷൻ ചെയ്തിരിക്കണം. പിന്നെ ലേറ്റ് ആവുമോറും ഫ്ലവർ പോളൻസിനെ ആക്സെപ്റ്റ് ചെയ്യില്ല. ഇനി നമ്മൾ പോളിനേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഈ ബ്രഷിൻ്റെ മുകളിലെ പോളൻസ് ഫീമെയിൽ ഫ്ലവറിൻ്റെ അകത്തേക്ക് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യാണ്. ബ്രഷ് നല്ലപോലെ അകത്തോട്ട് പ്രസ് ചെയ്തിട്ട് പോളൻസ് മുഴുവനും അകത്തേക്ക് എത്തണം. ഇപ്പോൾ നമ്മുടെ പോളിനേഷൻ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു ഫ്ലവർ കറക്റ്റ് പോളിനേറ്റ് ആവുകയാണെങ്കിൽ പിന്നെ ഇത് ഒരിക്കലും മെയിൽ ഫ്ലവറായിട്ട് മാറില്ല. ഈ കാണുന്നത് പോളിനേറ്റ് ആവാത്ത ഒരു ഫ്ലവറാണ്. ഇത് ഇനി കേടുവന്ന് നശിച്ചു പോവുകയുള്ളൂ. പിന്നെ ഷുഗർ ആപ്പിളിനെ നമ്മൾ ഹാൻഡ് പോളിനേഷൻ ചെയ്യുന്നതുകൊണ്ട് വേറെയും ഒരുപാട് ഗുണങ്ങളുണ്ട്. നല്ലപോലെ പോളിനേറ്റായ ഒരു ഫ്ലവറിൽ നിന്ന് ഉണ്ടാകുന്ന ഫ്രൂട്ടിൽ സീഡ്സിൻ്റെ എണ്ണം വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഫ്രൂട്ടിനും വലിപ്പം കൂടും. പിന്നെ നമ്മൾ ഈ ഒരു ഷുഗർ ആപ്പിളിൽ കോമൺ ആയിട്ട് കാണുന്നൊരു പ്രശ്നമാണ് ഷേപ്പ്ലെസ് ആയതോ അല്ലെങ്കിൽ ചെറിയതോ ആയ ഫ്രൂട്ട്സ്. ഇതുണ്ടാവുന്നതിൻ്റെ മെയിൻ റീസൺ നല്ലപോലെ പോളിനേറ്റ് ആവാത്തതിൻ്റെ ഇഷ്യൂ ആണ്.
എൻ്റെ വീട്ടിൽ ഷുഗർ ആപ്പിളിൻ്റെ രണ്ട് മരങ്ങളാണുള്ളത്. ഹാൻഡ് പോളിനേഷൻ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് നല്ല റിസൾട്ടുമുണ്ട്. ഇത് മരത്തിൽ തന്നെ നിന്ന് പഴുത്തൊരു ഷുഗർ ആപ്പിളാണ്. ഷുഗർ ആപ്പിൾ പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും, ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലേക്ക് ഷുഗർ ആപ്പിൾ മാറും. പിന്നെ ഇതിൻ്റെ ഈ തൊലിയുടെ ഇടയിൽ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരും. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ഷുഗർ ആപ്പിളിനെ മരത്തു നിന്ന് പറിച്ച് പഴുപ്പിക്കാൻ വെക്കണം. എനിക്ക് കഴിക്കാൻ വളരെ ഇഷ്ടപ്പെട്ടൊരു ഫ്രൂട്ടാണിത്. നല്ലപോലെ പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരവും നല്ല ഫ്ലേവറുമാണ്. പിന്നെ ആകെയുള്ളൊരു പ്രശ്നം ഇതിൻ്റെ കുരുവാണ്. ഇപ്പോൾ സീഡ് കുറവുള്ള വെറൈറ്റീസ് മാർക്കറ്റിൽ അവൈലബിളാണ്. പിന്നെ അനോന ഫാമിലിയിൽപ്പെട്ട റൊളീനിയ ഷുഗർ ആപ്പിളിൻ്റെ റെഡ് വെറൈറ്റി, ഗോൾഡൻ വെറൈറ്റി, ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റീസ് ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിളാണ്. ഇതിൽ ചില വെറൈറ്റികളൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് കഴിക്കാൻ കൂടുതൽ രസം തോന്നിയത് നമ്മുടെ നാടൻ ഷുഗർ ആപ്പിൾ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ സിമ്പിളാണ്. സീഡ്ലിംഗ് തൈകൾ തന്നെ നമ്മൾ നല്ലപോലെ നോക്കുകയാണെങ്കിൽ 2 വർഷം കൊണ്ട് കായ്ക്കും. ഈ ഒരു മരത്തെ നമ്മൾ പ്രൂൺ ചെയ്ത് ചെറുതാക്കി നിർത്തുകയാണെങ്കിൽ വളരെ കുറഞ്ഞ സ്ഥലത്ത് ഈ ചെടി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. എല്ലാവരും വീട്ടിൽ വെച്ചിരിക്കേണ്ട ഒരു ഫ്രൂട്ട് പ്ലാന്റാണ് ഷുഗർ ആപ്പിള്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.